ഈശാവാസ്യ ഉപനിഷത്തിൻ്റെ പ്രഥമ മന്ത്രത്തെ ആസ്പദമാക്കി നാം ചർച്ച ചെയ്തു വരികയാണ്. അതിനിടയിലൊരു ദൃഷ്ടാന്തം എന്നോണമാണ് മസ്തരാമജിയും ഒരു പണ്ഡിതനും തമ്മിലുള്ള വാദവും. അതിനെ തുടർന്ന് പണ്ഡിതോത്തമനായ കാശികാനന്ദ്ജിയുടെ സമയോചിതമായ സംയോജിപ്പിച്ചുകൊണ്ടുള്ള സംഭാഷണവും നാം നോക്കിക്കണ്ടുവന്നത്. അതിൽ ഒരു സഹൃദയൻ്റെ വാക്കാണ് നാം കണ്ടത്, ഗർവിനെ സംബന്ധിച്ച്. ധർമ്മവും അങ്ങനെയാണെന്നാണ് ലക്ഷ്മണൻ പറഞ്ഞത്. ധർമ്മഃ, ധർമ്മമാണ് ലക്ഷ്മി. അത് സംഭവിച്ചിരിക്കുന്നു. ഗൃഹസ്ഥന്മാർക്ക് യജ്ഞദാനാദികളും ഇഷ്ടാപൂർത്താദികളും ധർമ്മമാണ്. ധനമില്ലാതെ യജ്ഞം സാധിക്കുമോ? ഒരു ചെറിയ ഹവനത്തിന് പോലും 10,000-20,000 രൂപ ഇന്ന് വേണം. വലിയ യജ്ഞങ്ങളുടെ കാര്യം പിന്നെ പറയണമോ? ദാനത്തിന് മുഴുവൻ ധനം വേണം. കുളം, ആരാമവാടിക, വിദ്യാലയം, ഔഷധാലയം തുടങ്ങിയതെല്ലാം പൂർത്തകർമ്മങ്ങളാണ്. അതും ധനമില്ലാതെ സാധ്യമല്ല. കുളം കുഴിക്കുന്നതിനോ കിണർ കുഴിക്കുന്നതിനോ നാട്ടുകാർക്കെല്ലാം വെള്ളം കൊടുക്കുന്നതിനോ അവർക്ക് സഞ്ചരിക്കാൻ വഴിയുണ്ടാക്കുന്നതിനോ വഴി അമ്പലങ്ങൾ വെയിൽ കൊള്ളാതെ കയറി നിൽക്കുവാനുണ്ടാക്കുന്നതിനോ ആതുരാലയങ്ങൾ വിദ്യാലയങ്ങൾ ആരാമങ്ങൾ ഇവയൊക്കെ ഉണ്ടാക്കുന്നതിനോ എപ്പോഴും ധനമില്ലാതെ പറ്റില്ല. അതുകൊണ്ട് ലക്ഷ്മണൻ പറയുന്നു, ശമവും ദമവുമെല്ലാം ധനമില്ലാത സംഭവമല്ല. കുടുംബഭരണത്തിന് ധനമില്ലെങ്കിൽ എന്തു പ്രശാന്തിയാണ് ഉണ്ടാവുക? അയാൾ ഇന്ദ്രിയ നിഗ്രഹം ചെയ്തുവോ? ലക്ഷ്മണൻ പറയുന്നു, ഹേ നരേന്ദ്ര, അങ്ങ് രാജലക്ഷ്മിയെ തിരസ്കരിച്ച് വിസ്മൃതിയിലായി. അതുകൊണ്ട് നമ്മൾ വനത്തിൽ കുരങ്ങന്മാരെ പോലെ കിഴങ്ങുകളും ഭക്ഷിച്ച് ജീവിക്കേണ്ടി വന്നു. അതുകൊണ്ട് സഹായത്തിനും കുരങ്ങന്മാരെ തന്നെ ലഭിച്ചു. അതുകൊണ്ട് പത്നി വിനാശത്തിലുമെത്തി. ഇത്രയും ആയപ്പോഴേക്കും വിഭീഷണൻ വന്നു. ലക്ഷ്മണ വചനങ്ങൾ ഇത്രയും കയറി പോയപ്പോഴേക്കും വിഭീഷണനെത്തി. അദ്ദേഹം സാന്ത്വനിപ്പിച്ചു, വിഷാദമരുത്, ഇതെല്ലാം ഇന്ദ്രജിത്തിൻ്റെ മായയാണ്. നിങ്ങളെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിന് അദ്ദേഹം ചെയ്തതാണ്. എന്നാൽ ഈ സന്ദർഭം മുഴുവൻ എടുത്തു പരിശോധിച്ചാൽ ഈ വിശാല വിശ്വത്തിൻ്റെ അധിഷ്ഠാനം ധനമാണ്, ലക്ഷ്മിയാണ്. പരമാർത്ഥ പ്രതിനിധിത്വം ബ്രഹ്മാവാണ് ചെയ്യുന്നതെങ്കിൽ സംസ്കാരത്തിൻ്റെ കാര്യമൊന്ന് വേറെയാണ്. ഇപ്പോൾ പ്രാതിനിധ്യത്തിന് രണ്ട് തലങ്ങളുണ്ട്. ഒന്ന്, ഈ വിശാല വിശ്വത്തിൻ്റെ പ്രാതിനിധ്യം ബ്രഹ്മാവ് ചെയ്യുമ്പോൾ അത് ഒരു തലത്തിലാണ്. എന്നാൽ പരമാർത്ഥദൃഷ്ടിയിലുള്ള പ്രാതിനിധ്യം വിട്ട് മായാമയമായ ഈ സംസാരത്തിൻ്റെ പ്രാതിനിധ്യം ലക്ഷ്മിയാണ് ചെയ്യുന്നത്, ധനമാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മാഗൃത കസ്യ സ്വിധനം എന്നുപദേശിക്കുന്നു. മാഗൃത കസ്യ സിദ്ധനം കൊണ്ട് സംസാരത്തിൽ നിന്ന് പൂർണ്ണമായി ഉപരതനാവാൻ ഉപദേശിക്കുന്നു. ശ്രീ ആനന്ദഗിരി
മഹാരാജ്. ശാങ്കരഭാഷ്യത്തിനുമേൽ വ്യാഖ്യാനം എഴുതിയിട്ടുണ്ട് അദ്ദേഹം. മാകൃത കസ്യ സിദ്ധനം എന്നതിന് മറ്റൊരു പ്രകാരത്തിൽ വ്യാഖ്യാനിച്ചിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് ഈശാവാസ്യം എന്നത് ഒരു വിധിമാത്ര വചനമാണ് എന്നാണ്. ചെയ്യേണ്ടത് ബാക്കിയാണ്, അതിന് ത്യാഗത്തിൻ്റെ വിധാനം. തേന തെക്തേന ഭുഞ്ജീത കൊണ്ടു പറഞ്ഞു, ഈശാവാസ്യമെന്നത് വിധിവചനം. ഈശാവാസ്യമിതം സർവം, ഇതാണ് വിധി. എങ്ങനെയാണ് അതിലെത്തുക, അതിനെന്ത് ചെയ്യണം? മാകൃത അതിനുള്ള വിധാനം എന്താണ്? ചെയ്യേണ്ടത് ബാക്കി, അതിനുള്ളത് ത്യാഗത്തിൻ്റെ വിധാനമാണ്. തേന തെക്തേന ഭുഞ്ജീത എന്നതുകൊണ്ട് പറഞ്ഞു. പുത്രൈഷണ വിത്തൈഷണ ലോകൈഷണ എന്നിവയുടെ ത്യാഗമാണ് അതിനുള്ള വഴി. അതിവിടെ പറഞ്ഞിരിക്കുന്നു. എന്നാൽ ത്യജിക്കുമ്പോൾ വളരെ വിചാരം ചെയ്യേണ്ടിയിരിക്കുന്നു. ആലോചിക്കാതെ ത്യജിച്ചിട്ട് കാര്യമില്ല. ഒരു പ്രാവശ്യം ത്യജിച്ചിട്ട് വീണ്ടും പരിഗ്രഹിക്കരുത്. ആ അർത്ഥത്തിൽ മാകൃത കസ്യ സിദ്ധനം എന്നത് നിയമവിധിയാണ്. ത്യജിച്ചതെല്ലാം തൻ്റേതല്ലാതായിത്തീർന്നു. തൻ്റേതാണെന്ന ഒരു ബോധമാണ് ത്യജിക്കാനുള്ളത്. ഇതെല്ലാം ഈശ്വരനാകുന്നു, ഈശ്വരനാൽ ആച്ഛാദിതമാകുന്നു എന്നൊരറിവ് വരുമ്പോൾ ഇതെല്ലാം എൻ്റെയാണെന്ന ബോധം ത്യജിക്കുന്നു. ത്യജിക്കുന്നത് ആലോചിച്ച് ത്യജിക്കണം, ചിന്താപൂർവം ത്യജിക്കണം. ഇതെൻ്റെയല്ല എന്ന് ബോധ്യപ്പെട്ട് ത്യജിച്ചാൽ പിന്നെ പരിഗ്രഹിക്കരുത്. വീണ്ടും പരിഗ്രഹമുണ്ടാവരുത്. ആ അർത്ഥത്തിലാണ് മാകൃത കസ്യ സ്വിധനം. അത് നിയമവിധിയാണ്. ആരുടെയും ധനത്തിൽ അഭിലാഷമരുത്. അഭിലാഷമില്ലെങ്കിൽ പരിഗ്രഹമില്ല. അഭിലാഷമാണ് പരിഗ്രഹത്തിനാധാരം. നവവിവാഹിതരാണ്, അടുത്ത കാലത്ത് വിവാഹം കഴിച്ചു. അതിൽ നവവിവാഹിതനായ ഒരു പുരുഷൻ ഒരിക്കൽ വൈരാഗ്യം വന്നു. അദ്ദേഹം കൗപീനം മാത്രം ധരിച്ച് വനത്തിലേക്ക് തപസ്സിനായി പോയി. നമ്മുടെ ഇടയിൽ അമ്മാതിരി ധാരാളം ത്യാഗികൾ ഇന്നുണ്ട്. ആശ്രമങ്ങളിലെല്ലാം അത്തരക്കാർ എത്തുന്നുമുണ്ട്. വിവാഹം കഴിച്ചവരാണെന്ന് അവർ പറയില്ല. വൈരാഗ്യം വന്നാൽ തങ്ങൾ വിവാഹം കഴിച്ചു എന്നതുപോലും അന്യരെ ധരിപ്പിക്കാതെ വിവാഹബന്ധത്തിലാണ് ജീവിക്കുന്നതെന്ന് പറയാതെ ആശ്രമങ്ങളിലൊക്കെ ചെന്ന് ചേക്കേറും. അങ്ങനെ ഒരാൾ വനത്തിലേക്ക് പോയി. അദ്ദേഹം വനത്തിലൊരു കുടിൽ കെട്ടി തപസ് തുടങ്ങി. ഗ്രാമത്തിൽ നിന്ന് ഭിക്ഷ എടുത്തുകൊണ്ടുവന്ന് കഴിച്ചു. ഭിക്ഷ സുലഭമാണ് എന്നും ഭാരതത്തിൽ. ഗ്രാമീണർ ധാരാളം ഭിക്ഷ നൽകിയിരുന്നു.
അങ്ങനെ ഭക്ഷണം കൂടിക്കൂടി വന്നു. കഴിച്ചു കഴിഞ്ഞുള്ള മിച്ച ഭക്ഷണം വളരെയധികം കൂടിയപ്പോൾ അതും വേവിച്ച ഭക്ഷണമാണ്, ചോറും കറികളും ഒക്കെ വേവിച്ച ഭക്ഷണമാണ്. കരണ്ട് തിന്നുന്ന നാട്ടിലെ എലികൾ സുഭിക്ഷമായി ഭക്ഷണം കിട്ടിയപ്പോൾ അങ്ങോട്ടെത്തി. നെല്ല് തൊലിച്ച് തിന്നിരുന്ന മാങ്ങയുടെ അണ്ടി കരണ്ട് കളഞ്ഞ് അകത്തെ പരിപ്പ് തിന്നിരുന്ന എലികൾക്ക് കരളാതെ ഭക്ഷണം കിട്ടിയപ്പോൾ പല്ലിന് നീളം കൂടാൻ തുടങ്ങി. എവിടെയെങ്കിലും കരണ്ടില്ലെങ്കിൽ തങ്ങളുടെ പല്ലുകൾ നിഷ്പ്രയോജനമാകുമെന്നായി. ഭക്ഷണം ധാരാളമായി സുലഭമായി വന്നപ്പോൾ ഭക്ഷണം കഴിച്ച് മതിച്ച എലികൾ വിരാഗിയായവൻ്റെ കൗപീനം കരണ്ടു തുടങ്ങി. ധാരാളം ഭിക്ഷ. അപ്പോൾ സാധു വിഷമിച്ചു. എവിടെ നിന്നെങ്കിലും തുണി വാങ്ങി കൗപീനം ധരിച്ചാൽ അതുണങ്ങാനിടുമ്പോഴെല്ലാം കരളുക. ഇത് വലിയ ആപത്തായി. അപ്പോൾ കൗപീനം മുനിരുന്തുരോ സമവിതും മാർജാരമാവജ്ജയത് ദുഗ്ധം പായയിതും സജോന്തരുഭുജം ധേനും സമാനീതവൻ സത്യേവാവിധയേ പുനഃ ഗൃഹിണീമപ്യാരയത് കാമിനീം താമപ്യേവ സബാലയൻ അഹ സംക്ലിശ്യയത് ദുബേദൈഷണ. കൗപീനം മുനിരുന്തുരോ സമവിതും മർജാരമാവജ്ജയത് ദുഗ്ധം പായയിതും സജോന്തുരുഭുജം ധേനും സമാനിതവൻ സത്യേവാവിധയേ പുനഗ്രഹിണീം അപ്യാനയത് കാമിനീം താമപ്യേവ സബാലയൻ അഹ സംക്ലിശ്യയത്യുപേതഷണ. എലിയിൽ നിന്ന് കൗപീനം രക്ഷിക്കാൻ പൂച്ചയെ വാങ്ങി. എലി കുറഞ്ഞു, പൂച്ച പെറ്റു പെരുകാൻ തുടങ്ങി. അവയെ പാലിക്കാൻ പാൽ വേണം. കുറച്ച് ദിവസം ഗ്രാമത്തിൽ നിന്ന് പാൽ യാചിച്ചു. അതിനിടയിൽ ഒരു ഉത്തമ ഗൃഹസ്ഥൻ പശുവിനെ വളർത്തുവാൻ പറഞ്ഞു. പറഞ്ഞത് ശരിയാണ്, പൂച്ചയ്ക്ക് പാൽ വേണം. അക്കൂട്ടത്തിൽ നമുക്കും പാൽ ആവശ്യമാണ്. അങ്ങനെയാണല്ലോ നമ്മളെല്ലാ കാര്യവും. നമ്മുടെ ആവശ്യം അവസാനം മതിയാവും. കൂടെയുള്ളതിൻ്റെയൊക്കെ ആവശ്യത്തിനാണ് പ്രാധാന്യമെന്നാണല്ലോ നാം ലോകത്തെ ധരിപ്പിക്കുന്നത്. ത്യാഗത്തിന് അങ്ങനെ ഒരു ലോകമുണ്ട്. നിങ്ങൾക്കൊക്കെ വേണ്ടിയാണ് നിങ്ങളുടെ കൂടെ കമ്പനിക്കായി ഞാൻ കഴിക്കുന്നത്. ആദ്യം കൂടെയുള്ളവരോട് ചോദിക്കുക, ചായ വേണ്ടേ, കാപ്പി വേണ്ടേ, പലഹാരം വേണ്ടേ, വിശക്കുന്നില്ലേ എന്ന് ചോദിക്കുക. എല്ലാവരും ഇല്ലെന്ന് പറഞ്ഞാൽ അല്പനേരം കൂടെ മിണ്ടാതിരിക്കുക. അരമണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ചോദിക്കുക. അപ്പോഴൊക്കെ നമുക്ക് വേണം എന്ന് പറയുന്നതിന് പകരം മറ്റുള്ളവർക്ക് വേണ്ടി കഴിക്കുക. അങ്ങനെ പൂച്ചയ്ക്ക് പാൽ വേണം, പൂച്ചയ്ക്ക് വേണ്ടി പശുവിനെ വളർത്തുക, കൂട്ടത്തിൽ നമ്മളും പാല് കുടിക്കുക. പശുവിനെ വാങ്ങി. കുറച്ച് ദിവസം വിഷമിച്ചു. പശുവിനെ പാലിക്കണം, അതും കഠിനമാണ്. ഗ്രാമത്തിൽ നിന്നൊരു സ്ത്രീയെ വിളിച്ചു. അപ്പോൾ വീട്ടിലെ സ്ത്രീ അറിഞ്ഞാൽ വിവാഹം കഴിച്ച് നവവിവാഹിതനായി വീട്ടിലൊരു സ്ത്രീ ഉണ്ടായിരിക്കെ അവിടെ നിന്ന് വനത്തിൽ വന്ന് വിരാഗിയായി കുടിൽ കെട്ടി താമസിച്ച് അടുത്തുനിന്ന് ഭിക്ഷയും എടുത്തിരിക്കുമ്പോഴാണ് കരണ്ട കൗപീനത്തിനു വേണ്ടി എലിയെ കൊല്ലാൻ പൂച്ച, പൂച്ചയ്ക്ക് വേണ്ടി പശു, പശുവിനെ പോറ്റാൻ ഒരു സ്ത്രീ. ഇങ്ങനൊരു സ്ത്രീയോടൊപ്പം വനത്തിലൊരു കുടിലിൽ താമസിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അവരും ഓടിയെത്തി. കലഹമായി. ഇപ്പം രണ്ടിനെയും പാലിക്കണം.
രണ്ടുപേരുടെയും പാലനവും പോഷണവുമായി. എവിടെ നിന്ന് എവിടം വരെയാണ് എത്തുന്നത്? അഭിലാഷമുണ്ടായാൽ അതിനന്തമില്ല. അതുകൊണ്ട് ഒരു പ്രകാരത്തിലും ഏഷണയ്ക്കുള്ള അവസരം ഉണ്ടാക്കരുത്. ഭരതൻ തപം ചെയ്യുന്നതിന് ഗണ്ഡകീ നദിയുടെ തീരത്തെത്തി. അദ്ദേഹം മാനിനെ വളർത്തി, അതിൽ അദ്ദേഹം മുഴുകി. ഇവിടെ ധനമെന്നതുകൊണ്ട് എല്ലാ വസ്തുക്കളും എന്ന് ഉപലക്ഷണതയാ ഗ്രഹിക്കണം. അങ്ങനെ ഗ്രാഹ്യമാണ്, സകല വസ്തുക്കളും ഈ വസ്തുക്കളെല്ലാം ധനമാണ്. പശുവും കോഴിയും ആടും പറമ്പും വസ്ത്രങ്ങളും എല്ലാ ആഡംബര വസ്തുക്കളും ഉൾപ്പെടെയെല്ലാം ധനമാണ്. ആ ധനം എന്നർത്ഥം ഉപലക്ഷണതയാഗ്രാഹ്യമാണ്. ഈശാവാസ്യമിതം സർവം യത്കിഞ്ച ജഗത്യം ജഗത്തേന തെക്തേന ഭുഞ്ജീത മാകൃത കസ്യ സിദ്ധം. ഈശാവാസ്യമെന്നിങ്ങനെ പറയുമ്പോൾ ബ്രഹ്മദൃഷ്ടി കൊണ്ട് വിശ്വത്തെ മുഴുവൻ ആച്ഛാദനം ചെയ്യുക, ബാധിക്കുക. ബാധ കൊണ്ട് നാമരൂപാത്മക പ്രപഞ്ചത്തിൽ നിന്ന് നിവൃത്തി, അതായത് ത്യാഗമുണ്ടാവുന്നു. ഇതെല്ലാറ്റിലും വലിയ ത്യാഗമാണ്. ബാക്കി ത്യാഗമെല്ലാം വീണ്ടും വന്നു ചേരുന്നവയാണ്. ത്യാഗം കഴിഞ്ഞു വീണ്ടും വന്നു ചേരുന്നവയാണ്. സന്യാസിമാർ പോലും സർവവും ത്യജിച്ചിട്ടെത്തുന്നു. എന്നാൽ സന്യാസി ആയിക്കഴിഞ്ഞ് ധനാദികൾ വന്നു ചേരുന്നു. വീടുപേക്ഷിച്ചവൻ്റെ പുറകെ ആശ്രമം വരുന്നു. ഇത് നല്ലതോ ചീത്തയോ എന്ന് പറയുന്നില്ലിവിടെ. ഇതൊന്നുമല്ല ശരിയായ ത്യാഗമെന്ന് ഉറപ്പിച്ചു പറയാം. ശരിയായ ത്യാഗം ബാധാത്മക ത്യാഗം തന്നെയാണ്. ആ ത്യാഗം കൊണ്ട് ആത്മാവിനെ മൃത്യുവിൽ നിന്ന് മോചിപ്പിക്കുക, അവിദ്യാ കാമകർമ്മങ്ങളിൽ നിന്ന് മോചിപ്പിക്കുക. ഇത്രയും ഉയർന്ന കാര്യം ചെയ്തു കഴിഞ്ഞ് പൈസയ്ക്കുള്ള ആർത്തിയരുത്. അത്തരം ദുർബലമായ ഒരു കാര്യം ശ്രുതി എങ്ങനെ പറയും? ഇത്രയും ഉയർന്ന കാര്യം ചെയ്ത് കഴിഞ്ഞ് നിലകൊള്ളുന്നതിനെ ഉപദേശിച്ച ശ്രുതി പൈസയ്ക്ക് ആർത്തിയരുത് എന്ന് എങ്ങനെ പറയും? ധനത്തിനുള്ള ആർത്തിയരുത് എന്നതെല്ലാം വേദാന്തം നേരത്തെ പറയുന്ന കാര്യങ്ങളാണ്. അത് ആരംഭത്തിലെ കാര്യമാണ്, അനുഭൂതിയുടെ തലങ്ങളിൽ ഉള്ള കാര്യമല്ല. വിവേക വൈരാഗ്യാദി സാധന ചതുഷ്ടയ സമ്പന്നനാണ് വേദാന്തത്തിനധികാരി. ജിജ്ഞാസ അവനേ ഉണ്ടാവും. വിവേകവും വൈരാഗ്യവും വന്നാൽ പിന്നെ ധനത്തിനുള്ള ആർത്തിയുണ്ടോ? കർമ്മ ഉപാസനാരൂപി ബഹിരംഗ സാധനയോടൊപ്പം ഇവയെല്ലാം ഉപഭോഗം ചെയ്യും. അതുകൊണ്ട് ഇതിനിതിലും വലുതായ ഗഹനമായ എന്തെങ്കിലും അർത്ഥമുണ്ടോ രഹസ്യമുണ്ടോ എന്നന്വേഷിച്ചു നോക്കാം. ഈശാവാസ്യം ശുക്ലയജുർവേദത്തിൻ്റെ 40-ാമത്തെ അധ്യായമാണ്. ശുക്ലയജുർവേദം കാണ്വ സംഹിതയുടെ ഭാഗമാണ്. ഇതിൻ്റെ ബ്രാഹ്മണ ഭാഗം വേറെയാണ്. സംഹിത വ്യാഖ്യേയ രൂപമാണ്, ബ്രാഹ്മണം വ്യാഖ്യാന രൂപമാണ്. ഇതിൻ്റെ ബ്രാഹ്മണം ശതപഥ ബ്രാഹ്മണമാണ്. അതിൽ അന്തിമമായ അധ്യായം ബൃഹദാരണ്യക ഉപനിഷത്താണ്. അത് ഈശാവാസ്യത്തിൻ്റെ
വിസ്തൃത വിവരണമാണ് വ്യാഖ്യാനമാണ്. ഉന്നതമായ ദാർശനിക സത്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഈശാവാസ്യം അതിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ രഹസ്യത്തിലേക്ക് നമ്മെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ശ്രുതിമാതാവ് മാനവചേതനയെ ആത്മാനുഭൂതിയുടെ ലോകങ്ങളിലേക്കാണ് കൈപിടിച്ചുയർത്തിക്കൊണ്ടുപോകുന്നത്. ഏതദ്വിധമായ നന്മയെ മാനുഷികത്തിന് നൽകി അനുഗ്രഹിക്കുന്ന ശ്രുതിയുടെ പാദരേണുക്കളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്ക് ഉപസംഹരിക്കാം.